ഹരേ കൃഷ്ണ. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖവും, ഫലം മൗഢ്യവും അജ്ഞാനവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സത്വാൽ സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവ ച പ്രമാദമോഹൗ തമസോ ഭവദോ ജ്ഞാനമേവ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും, രജസിൽ നിന്ന് ലോഭവും, തമസിൽ നിന്ന് പ്രമാദവും, മോഹം, മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസാഃ ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ ശരി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗുണാനേതാനതീത്യത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖൈർ വിമുക്തോ മൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരീരിക സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച കൈർലിംഗൈ സ്ത്രീൻ ഗുണാൻ ഏതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാരഃ കഥം ചൈതാം ത്രീൻ ഗുണാനതിവർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ ചോദിച്ചു, പ്രഭു, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തായിരിക്കും? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈർയോ ന വിചാല്യത്തെ ഗുണാ വർത്തന്ത ഇത്യേവം യോവതിഷ്ഠതി നേംഗതേ സമദുഃഖസുഖസ്വസ്ഥഃ സമലോഷ്ടാശ്മകാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീര തുല്യനിന്ദാത്മസംസ്തുതിഃ മാനാപമാനയോസ്തുല്യ തുല്യോ മിത്രാരിപക്ഷയോഃ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ, അവരുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആരെ പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെയും തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
മാം ച യോ വ്യഭിചാരേണ മാം ച യോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനത്തിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ഗുണത്രയ വിഭാഗയോഗോ നാമ ചതുർദശോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന ഭഗവത്ഗീതയുടെ 14-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധന്യവാദാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രേണുമാതാജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഒരു കീർത്തനായിട്ട് ചൊല്ലിക്കോളൂ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഗോകുലത്തിലൊരുണ്ണിയുണ്ടല്ലോ ഗോവിന്ദനെന്നു പേരുള്ളോൻ, ഗോക്കളെ മേച്ചും മായ കാട്ടിയും മായ കണ്ണനാം മാധവൻ. ഗോകുലത്തിലൊരുണ്ണിയുണ്ടല്ലോ ഗോവിന്ദനെന്നു പേരുള്ളോൻ, ഗോക്കളെ മേച്ചും മായ കാട്ടിയും മായ കണ്ണനാം മാധവൻ. മൃദുഹാസം തൂകി മാടിൻ കൂട്ടത്തിൽ മേവി മാധുര്യമേറിയോൻ, കേളികളെത്ര ചിത്രമായാടി ഗോപാലൻ ലീലാലോലുപൻ. മെച്ചമാർന്ന കടമ്പു വൃക്ഷത്തിൻ ഉച്ചിയിലേറി കേറിയും ചാടിയ വിടെ നിന്നും കാളിന്തിയോളത്തിലൂടെ നീന്തിയും ക്രുദ്ധനായി വന്ന കാളിയ സർപ്പദർപ്പത്തെ നന്നായി നീക്കിയും വ്രജനാരിമാർക്കു വരഗുണനായി വൃന്ദാവനത്തിൽ മേവിയും. ഹരിക്കുഴലൂതി അലർമംഗനാഥൻ അഴകോടാടി പോൽ നടനവും രസമോടെ രാസകേളികളാടി ലസിച്ചു ലാവണ്യമേറിയോൻ,
പൂനിലാരാവുദിക്കും നേരത്തു പൂന്തിങ്കളായി വിളങ്ങി പോൽ മഞ്ഞപ്പട്ടാട ചുറ്റി ചന്തത്തിൽ മന്ദാരമാല മാറിയിലും ചാരുതയേകും ആറിൻ തീരത്തു ചാലവേലിലയാടിയോൻ ചന്ദനഗന്ധിമാരാം ഗോപികൾ ഒത്തുകൂടിയങ്ങാടിയോൻ ഇത്തമുള്ളൊരു ലീലകളാടി കൂടിയോനെന്നെ കാക്കണേ കൂനിതൻ കൂനു നിർത്തി രക്ഷിച്ച നന്ദനന്ദന കാക്കണേ ഇത്തമുള്ളൊരു ലീലകളാടി കൂടിയോനെന്നെ കാക്കണേ കൂനിതൻ കൂനു നിർത്തി രക്ഷിച്ച നന്ദനന്ദന കാക്കണേ നന്ദനന്ദന കാക്കണേ നന്ദനന്ദന കാക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലാലോ. ഹരേ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ.
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna Krishna, Hare Hare. Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna Krishna, Hare Hare. Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Krishna Krishna, Hare Krishna. Hare Krishna, Mataji. Dhanya Mataji, Hare Krishna. Hare Krishna. Hare Krishna, Mataji. Hare Krishna Mataji. ഒരു മിനിറ്റ് ഞാൻ ചൊല്ലാം. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna, Mataji. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Krishna Krishna, Hare Hare, Hare Rama Rama Rama, Hare Hare. Hare Krishna Krishna Krishna, Hare Hare, Hare Rama Rama Rama, Hare Hare. Hare Krishna Krishna Krishna, Hare Hare, Hare Rama Rama Rama, Hare Hare. Hare Krishna Krishna Krishna, Hare Hare, Hare Rama Rama Rama, Hare Hare. Hare Krishna Krishna Krishna, Hare Hare, Hare Rama Rama Rama, Hare Hare. Hare Krishna. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. Hare Krishna. ഹരേ കൃഷ്ണ.
Hare Krishna. Om Ajnanatimrandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. He Krishna Karuna Sindho Dinabandho Jagatpati Gopesha Gopika Kanta Radha Kanta Namostude. Saptakanjana Gaurangi Radhe Vrindavaneshwari Vrishabhana Sube Devi Pranamami Haripriye Namo Vishnu Padaya Krishna Peshtaya Bhutale Srimate Bhaktivedanta Swamin Iti Namine. Namaste Saraswati Devi Gauravani Pracharini Nirvishesha Shunyavadi Paschatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhaktavrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Mukam karoti vachalam bangham langayate girim yakrapadamaham vande paramahangamathakam. Shri Krishna Paramatmane Namaha. Paramatmane Namaha. Krishna Paramatmane Namaha. Nama Om Vishnu Padaya Krishna Prestaya Bhutale Srimati Bhaktivedanta Swami Iti Namine. Namaste Saraswati Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhaktavrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna everyone. Hare Krishna Thank you. Mataji. Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Hare Mataji. Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Hare Krishna Krishna. Mataji. Hare Hare Krishna Krishna. Mataji. Hare Krishna. Okay. Hare Krishna. ഇന്നലെ നമ്മള് 13ാമത്തെ അധ്യായം ഇന്ന് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഗുണത്രയ വിഭാഗ യോഗം. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ശ്രീല പ്രഭുപാദരുടെയും അമ്നിഷ്ടാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ 13ാമത്തെ അധ്യായത്തില് ഭഗവാനോട് അർജുനൻ ചോദിച്ചു,
എന്താണ് ജ്ഞാനം, എന്താണ് ജ്ഞേയം, എന്താണ് അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ എന്താണ് എന്നൊക്കെ ചോദിച്ചു. ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ്, അതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു. ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. ഭഗവാൻ ഇരിക്കുന്ന ആത്മാവും നമ്മളുടെ പരമാത്മാവും കൂടിയിരിക്കുന്ന ശരീരമാണ് നമ്മളുടെ ക്ഷേത്രം എന്ന് പറയുന്ന ശരീരം എന്ന് പറയുന്നത്. അതിനുള്ളിലിരിക്കുന്ന ആൾ പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. നമ്മൾ ഇത് അറിയുന്നവരാണോ ആരാണോ അവരും ക്ഷേത്രജ്ഞനാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. എങ്ങനെയാണ് മായയെ അതിക്രമിക്കാവുന്നത്, എങ്ങനെയാണ് നമ്മൾ സെൽഫ് കൺട്രോൾ ചെയ്യേണ്ടത്. ഇനി തൊട്ട് ജ്ഞാനയോഗമാണ്. 13ാമത്തെ അധ്യായം തൊട്ട് നമ്മൾ ജ്ഞാനയോഗത്തിലേക്ക് കടന്നു. നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യണം, നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്തെടുക്കണം. നമ്മൾ എപ്പോഴെങ്കിലുമാണ് നമ്മൾ നന്നാവുക, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ വിചാരിക്കുന്നതിന് പകരം അറ്റ്വൺസ് എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളെപ്പോഴും മൈൻഡ് എന്ന് പറയുന്നത് പ്യൂരിഫൈ ചെയ്തെടുക്കേണ്ടത് എങ്ങനെയാണ് നമ്മൾ ഇന്നലെ കണ്ടു. ജപം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളുടെ മനസ്സ് പ്യൂരിഫൈ ചെയ്തെടുക്കാൻ നമ്മൾക്ക് ഈസി ആയിട്ട് കഴിയുന്നത്. ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ പ്രോസസ് എന്ന് പറയുന്നത് സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുന്നത്, സ്പിരിച്വൽ പാത്ത് എന്ന് പറയുന്നത് വളരെ ബ്രൈറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നല്ല ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മളുടെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം കൂടിയ നമ്മുടെ ശരീരം എങ്ങനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്, എന്തെല്ലാമാണ് അതിലുണ്ടായിരുന്നത് എന്നെല്ലാം നമ്മൾ പഠിച്ചു. എന്തൊക്കെയായിരുന്നു എന്നുള്ളത് സിമ്പിൾ ആയിട്ട് ഞാൻ പറയും. ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ 5, 20ആയി. പിന്നെ മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്നത്. ചിലവരതില് മഹത്വ തത്വം എന്ന് പറയുന്ന ഭഗവാന്റെ ശക്തി കൂടി അതിലേക്ക് ആഡ് ചെയ്യും. 24 തത്വങ്ങളാണ് നമ്മൾക്കുള്ളത്. എന്തൊക്കെയാണ് ഒന്നുകൂടി പറയാം. ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കണ്ണ്, മൂക്ക്, അതുപോലെയുള്ളത്. കർമ്മേന്ദ്രിയങ്ങൾ കയ്യ്, കാല് പോലെയുള്ളത്. പിന്നെ അതിന്റെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് 10 10 20ആയി. പിന്നെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന് പറയുന്നത്. മനസ്സ് നമുക്കറിയാം, ഓൾറെഡി നമ്മളുടെ തോട്ട്സ് ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. ചിത്തം എന്ന് പറയുന്നത് ഭഗവാൻ ഇരിക്കാനുള്ള സ്ഥലം. കുറച്ചും കൂടി ഡീപ്പായിട്ട് പോകുന്നതാണ് ചിത്തം എന്ന് പറയുന്നത്. ഭഗവാൻ ഇരിക്കാനുള്ള സ്ഥലം അത് നമ്മൾ വൃത്തിയാക്കിയിടുക. ചിത്തം എന്ന് പറഞ്ഞത് ചിത്തം എന്ന് പറയുന്നത് നമ്മൾ വളരെ ക്ലീൻ ആക്കി ഇടുക. എപ്പോഴും ഭാഗവതമൊക്കെ വായിക്കുന്നത് തന്നെയാണ് ക്ലീനിങ് പ്രോസസ് എന്ന് പറയുന്നത്. ചേതോദർപ്പണ മാർജനം മഹാദാവാഗ്നി നിർവാപനം. ചേതോദർപ്പണം നമ്മളുടെ ചിത്തമാകുന്ന ദർപ്പണം എങ്ങനെയാണ് കഴുകേണ്ടത്. കീർത്തനീയ സദാഹരിഹി, എപ്പോഴും കീർത്തനം ചെയ്തുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ ചിത്തം വളരെ ക്ലിയർ ആയിട്ട് പ്യൂരിഫൈ ആയിട്ട് സൂക്ഷിക്കേണ്ടത്. പിന്നെ നമ്മൾ കണ്ടു ബുദ്ധി എന്ന് പറയുന്നത്. ബുദ്ധിയും നമ്മൾ എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേനമാം ഉപയാന്തിതേ. നമ്മൾ എങ്ങനെയാണോ ഏതു നേരവും ഭഗവാനെ പ്രീതിപൂർവം ഭജിക്കുന്നത്, ഭഗവാൻ നമുക്ക് സദ്ബുദ്ധി തരുന്നു. എങ്ങനെയാണോ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടത് ആ തരത്തിലുള്ള ബുദ്ധി നമുക്ക് പ്രദാനം ചെയ്യുന്നു. ആ ബുദ്ധി എന്ന് പറയുന്നത് നമുക്ക് ഈ ലൈഫ് എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകാം, അതിനുശേഷം നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ പോകാം എന്നുള്ളത് നമുക്ക് കാണിച്ചു തരുന്നു. നെക്സ്റ്റും നമ്മൾ കേട്ടതാണ് ദേശമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം തമഹാനാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. ഭഗവാൻ എന്താ ചെയ്യുന്നത്, നമ്മളുടെ മനസ്സിലെ അന്ധകാരം കളയാൻ വേണ്ടിയിട്ട് ജ്ഞാനമാകുന്ന ദീപം കൊളുത്തിവെക്കുന്നു. നമ്മളുടെ മനസ്സിനുള്ളില്, ചിത്തത്തിനുള്ളില് കൊളുത്തിവെക്കുന്നു. ഭഗവാൻ ആദ്യം കയറിയിരുന്നു, അതിനുശേഷം ഭഗവാൻ എന്താ ചെയ്യുന്നത്, ജ്ഞാനമാകുന്ന ദീപം നമ്മളുടെ മനസ്സിൽ കൊളുത്തിവെക്കുന്നു. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളുടെ ശരീരത്തിന് 5 തരം കോശങ്ങളുണ്ട്. അന്നമയ കോശം നമ്മൾ കേട്ടതാണ്, ഭക്ഷണം കഴിക്കുന്നത്. നമ്മളുടെ ഗ്രോസ് ബോഡി എന്ന് പറയുന്നത് പ്രാണമയ കോശം. പ്രാണനുണ്ട് നമ്മുടെ ശരീരത്തില്. മെയിൻ ആയിട്ട് 10 പ്രാണനുണ്ട് നമ്മുടെ ശരീരത്തിനുള്ളില്. മൂലാധാരം, അതുപോലെയുള്ള ചക്രങ്ങളിൽ ഉള്ളിലിരിക്കുന്ന ആ വായു എന്ന് പറയുന്നത് വളരെ നന്നായിട്ട് അത് മുകളിലേക്കും താഴേക്കും എങ്ങനെയാണോ പോകേണ്ടത് അതുപോലെ പോയാൽ മാത്രമേ നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് വർക്ക് ചെയ്യുള്ളൂ. പിന്നെയുള്ളത് ജ്ഞാനമയം. നമ്മൾ ആത്മാവാരാണ്, എന്താണ് നമ്മളുടെ ശരീരവും ആത്മാവും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളുടെ ശരീരം പ്രവർത്തിക്കുന്നത്, വികാരം വിചാരം ഒക്കെ എന്താണ് എന്നറിയുന്നതാണ് ജ്ഞാനമയ ശരീരം എന്ന് പറയുന്നത്.
അജ്ഞാനമായ ശരീരം എന്താണ്, ഈ ബ്രഹ്മം എന്ന് പറയുന്നത്, അതിൽ നമ്മൾ എവിടെയാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നതും ലാസ്റ്റ് ഇതാണ് ആനന്ദമയ കോശം എന്ന് പറയുന്നതും. ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത്. 19 തരം ഗുണങ്ങൾ, ജ്ഞാനം എന്ന് പറയുന്ന 19 തരം ഗുണങ്ങൾ ഭഗവാൻ പറഞ്ഞു. അതാണ് ജ്ഞാനം എന്ന് പറഞ്ഞു. എളിമ, അതുപോലെയുള്ള പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതെല്ലാം ജ്ഞാനം എന്നുള്ളതിൽ പെടും, ബാക്കിയുള്ളതെല്ലാം അജ്ഞാനം എന്നതിൽ പെടും എന്ന് പറഞ്ഞു. എങ്ങനെയാണ് മായയെ അതിക്രമിക്കേണ്ടത്? നമ്മുടെ ഭൗതിക പ്രകൃതി അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. നമ്മൾക്ക് അതനുസരിച്ചിട്ടാണ് അടുത്ത ജന്മത്തിൽ നമുക്ക് ശരീരം കിട്ടുന്നത്. നമ്മൾ എങ്ങനെയാണോ ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യാനുള്ള ആ രീതിയിലുള്ള ശക്തി നമുക്കുള്ളത്, ആ തരത്തിലായിരിക്കും നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ നമ്മൾക്ക് ബോഡി കിട്ടുക. അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ബോഡി അതനുസരിച്ചിട്ടായിരിക്കും. അതനുസരിച്ചിട്ടാണ് നമ്മളുടെ കർമ്മഫലം അനുസരിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ ഡെത്തിന്റെ ടൈമിൽ നമ്മൾ എന്താണോ ആലോചിച്ചത് അതനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഈ ജന്മത്തിൽ നമുക്ക് ശരീരം കിട്ടിയിരിക്കുന്നത്, സറൗണ്ടിങ്സ് കിട്ടിയിരിക്കുന്നത്, നമ്മുടെ ഫാമിലി, സിബ്ലിങ്സ്, കുട്ടികള്, വൈഫ്, സ്പൗസ്, എന്താണോ നമ്മൾക്കുള്ളത് അതെല്ലാം ബുദ്ധി, നമ്മളുടെ ബുദ്ധിയും നമ്മുടെ ശരീരത്തിന്റെ ശക്തിയും എല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്നത് ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ലാസ്റ്റ് ജന്മം എങ്ങനെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത് എന്നനുസരിച്ച് ഇരിക്കും നമ്മളുടെ ഈ ജന്മത്തില്. അതുകൊണ്ട് നമ്മള് ഈ ജന്മം, നമ്മൾക്ക് അച്ഛനമ്മമാരെ ഒന്നും സെലക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വന്ന് പിറന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ നമ്മൾ ജനിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞത്, കാലേച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുക. മാക്സിമം നമ്മൾ എങ്ങനെ സത്വഗുണത്തിലേക്ക് ഇരിക്കാൻ നോക്കുക, സത്വഗുണത്തിൽ നിന്ന് ഉയർന്ന ശുദ്ധ സത്വത്തിലേക്ക് പോകാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഇപ്പോഴുള്ളതിനേക്കാളും അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഹൈ ആയിട്ടുള്ള ജന്മം നമുക്ക് ലഭിക്കുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി, എല്ലാ നല്ല കാര്യങ്ങളും നല്ല ഗുണങ്ങളും എല്ലാം അനുഭവിച്ചതിന് ശേഷം നമ്മൾ പിന്നെയും ഈ ഭൗതിക പ്രകൃതിയിലേക്ക്, ദുഃഖം എന്ന് പറയുന്നത് 4 ദുഃഖങ്ങളാണ് എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളത്. ജന്മ മൃത്യു ജരാ വ്യാധി എന്ന് പറയുന്നത്. ജന്മ മൃത്യു ജരാ വ്യാധി, എത്ര പൈസ ഉണ്ടെങ്കിലും എന്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭഗവാനോട് നമ്മൾ ചോദിച്ചു വാങ്ങിക്കേണ്ടത് ജന്മ മൃത്യു ജരാ വ്യാധിയിൽ നിന്നുള്ള ഒരു മോചനം എന്ന് പറയുന്നത്. ഭഗവാനിന് 14ാമത്തെ ദിവസമാണ് അർജുനനോട് ഈ ഉപദേശങ്ങളൊക്കെ ചെയ്ത് ഓരോന്നായിട്ട് നമ്മൾ കണ്ടു. ഭക്തിയോഗം കഴിഞ്ഞിട്ട് ഇപ്പൊ ജ്ഞാന യോഗത്തിലേക്ക് നമ്മൾ കടന്നു. ഇന്നലെ നമ്മൾ ശരീരം എന്താണ്, ക്ഷേത്രം എന്താണ്, ഇതൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഇനി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്, അതിനെ എങ്ങനെ നമ്മൾക്ക് മറികടക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുക. 14ാമത്തെ അധ്യായം. ഓക്കെ, ഗുണത്രയ വിഭാഗ യോഗ. ഗുണത്രയം എന്ന് പറഞ്ഞാൽ സത്വഗുണം, രജോഗുണം, തമോഗുണം, മോഡ് ഓഫ് ഗുഡ്നസ്, മോഡ് ഓഫ് പാഷൻ, മോഡ് ഓഫ് ഇഗ്നോറൻസ് എന്ന് പറയുന്നത്. മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഓക്കെ, മനസ്സിലാവുന്നില്ലെങ്കിൽ ചോദിക്കാമോ? ഓക്കെ, 14.1 പറയുന്നു, ശ്രീ ഭഗവാൻ വാച പരംഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം. ഭഗവാൻ പറയുന്നു, എന്തെന്ന് അറിഞ്ഞുകൊണ്ടാണോ ഋഷികളെല്ലാം പരിപൂർണത നേടിയിട്ടുള്ളത്, യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധി മിതോ ഗതാഹ. ഈ പരംഭൂയ പ്രവക്ഷ്യാമി, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഞാൻ വളരെയധികം പരിപൂർണമായ ജ്ഞാനമാണ് ഞാൻ വീണ്ടും പറയാൻ പോകുന്നത്. ഇതറിഞ്ഞിട്ടാണ് യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധി മിതോ ഗതാഹ, ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്. ഇനിയും ഭഗവാൻ പറയുന്നത് തികച്ചും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഭഗവാൻ ഓരോ ലെസൺ, നമ്മളാണ് ഭഗവാൻ വേദവ്യാസനാണ് ഇത് ലെസൺസ് ആയിട്ട് തിരിച്ചിട്ടുള്ളത്. ഭഗവാൻ ജസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു പോവുകയാണ്. അപ്പം ഭഗവാൻ എന്താ പറയുന്നത്, ഇതുവരെ പറഞ്ഞിട്ടുള്ളതിലും ഇനിയും കോൺഫിഡൻഷ്യൽ ആണ്, ഇനിയും ഇമ്പോർട്ടന്റ് ആണ്, ഇങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു പോകുന്നത്. അതിന്റെ മീനിങ് എന്താണ്? ഓരോ ലെസണും ഓരോ ശ്ലോകവും അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ്. പരംഭൂയ പ്രവക്ഷ്യാമി, ഞാൻ ഇനിയും പറയാം, ജ്ഞാനമുത്തമം, സർവോത്കൃഷ്ടമായ ഉത്തമമായ ജ്ഞാനം ഞാൻ ഇനിയും പറയാം. യജ്ഞാത്വ, അതറിഞ്ഞിട്ടാണ് മുനയ സർവേ, മുനിമാരെല്ലാം പരാം സിദ്ധി മിതോഗതഃ, പരമമായ സിദ്ധിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ പിക്ചറിൽ കാണുന്നത് നിമി ചക്രവർത്തിയുടെ യാഗശാലയാണ്. നിമി ചക്രവർത്തി ഇതിലാണ്, മിഥില രാജ്യത്തെ രാജാവായിരുന്നു.
സീതാദേവിയുടെ വംശത്തിലെ രാജാവായിരുന്നു. അപ്പം നിമി ചക്രവർത്തിക്ക് ഒരു യാഗം ചെയ്യണം. എന്താന്ന് വെച്ചാൽ എപ്പോഴാണ് ഐസ് തീരുക എന്നറിയില്ല. അതുകൊണ്ട് ഒരു യാഗം ചെയ്യണം എന്ന ആഗ്രഹമുണ്ടായി. ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയോട് പറഞ്ഞു, യാഗം ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ബൃഹസ്പതി പറഞ്ഞു, ചെയ്യാം, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ദേവന്മാര് ബൃഹസ്പതിയെ വിളിച്ചുകൊണ്ടുപോയി. യാഗത്തിന് വേണ്ടിയിട്ട്, അവിടെ ഉള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടുപോയി. അപ്പോഴേക്കും ഈ നിമി ചക്രവർത്തി വിചാരിച്ചു, തിരിച്ചു വരുമ്പോഴേക്കും നമ്മളുടെ ആയുസെങ്ങാനും തീർന്നാലോ, അതുകൊണ്ട് വേറെ ആരെങ്കിലും കൊണ്ട് നമുക്ക് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് വേറൊരു പുരോഹിതനെ കൊണ്ട്, വേറൊരു മഹർഷിയെ കൊണ്ട് യാഗം ചെയ്യിച്ചു. യാഗം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും എന്ത് സംഭവിച്ചു? ഋഷഭദേവന്റെ മക്കളായിട്ടുള്ള 9 നവയോഗികൾ എന്ന് പറയുന്ന 9 യോഗിമാരുണ്ട്. ആദ്യത്തെ 9 മക്കളും യോഗിമാരാണ് ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. അംശ അവതാരം എന്നൊക്കെ പറയാം. ജൈന മതമൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ഋഷഭദേവൻ. അപ്പൊ ഋഷഭദേവന്റെ ആദ്യത്തെ 100ഓളം മക്കളുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ 9 പേര് നവയോഗികൾ എന്നറിയപ്പെടും. അവര് നമ്മളുടെ ഒരു ഗുരുവിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള നമ്മളുടെ വേദന എന്ന് പറയുന്നത് അത്രത്തോളം വരുമ്പോൾ ഭഗവാൻ നമ്മളുടെ അടുത്തേക്ക് ഒരു ഗുരുവിനെ പറഞ്ഞു വിടും. നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഇത് പല പ്രാവശ്യം. അതുപോലെ നിമി ചക്രവർത്തിയുടെ യാഗശാലയില് 9 നവയോഗി 9 പേരും വന്നു. എന്നിട്ട് നിമി ചക്രവർത്തി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. അവർക്ക് ആ ക്വസ്റ്റ്യൻസിന് 9 പേരും ഓരോരുത്തരായിട്ട് ആൻസർ ചെയ്യുന്നു. ഇതാണ് അത് നടന്നു കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് വെച്ചാല് ബൃഹസ്പതി തിരിച്ചു വന്നു. യാഗം ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് കണ്ടു യാഗം പരിസമാപ്തിയായി കഴിഞ്ഞു. അപ്പോഴേക്കും ബൃഹസ്പതിക്ക് ദേഷ്യം വന്നു. എന്നെ കാത്തിരിക്കാതെ നീ വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിച്ചത് അഹങ്കാരമാണ്, നിന്റെ ശരീരം പതിച്ചു പോകട്ടെ എന്ന് പറഞ്ഞു. ശരീരം പതിച്ചു പോയി. അപ്പം ദേവന്മാരൊക്കെ എന്ത് ചെയ്തു? യാഗമൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ടുള്ള സമയമാണ്. ദേവന്മാര് പറഞ്ഞു ശരീരം വീണ്ടും തരാം എന്ന് പറഞ്ഞു. ബൃഹസ്പതിയുടെ ദേഷ്യം ശമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ദേവന്മാര് പറഞ്ഞു ശരീരം തരാം എന്ന് പറഞ്ഞപ്പോഴേക്കും നിമി ചക്രവർത്തി പറഞ്ഞു, എനിക്ക് ഇനി ശരീരം ആവശ്യമില്ല, എനിക്ക് എന്നാലും എന്തെങ്കിലും ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോ നിമി ചക്രവർത്തി പറഞ്ഞു, എല്ലാവരുടെയും ശരീരത്തില് ഞാൻ വസിക്കണം എന്ന് പറഞ്ഞു. അതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും കണ്ണില് നമ്മളെ കൺപോളകള് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നത്. അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന അത്രയും സമയമാണ് നിമിഷം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നിമി ചക്രവർത്തിയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും കണ്ണിലിരുന്ന് എന്തുകൊണ്ടാണ് ഓരോരുത്തരും ചെയ്യുന്ന തപസ്സുകളും എല്ലാം ആശീർവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിമി ചക്രവർത്തി ഇങ്ങനെ. ഇതാണ് ഈ സ്റ്റോറി. അപ്പൊ ഭാഗവതത്തിലെ സ്റ്റോറിയാണ്. നിമി ചക്രവർത്തി ചോദിച്ച ക്വസ്റ്റ്യൻസിനെ പറ്റിയൊന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള സമയം ഇവിടെ ഇല്ല. അതുകൊണ്ട് അത് ഭാഗവതത്തിലാണ്. ഭാഗവതം ക്ലാസ്സിൽ അതൊക്കെ കേൾക്കാം. ഓക്കെ. 14.2 പറയുന്നു, ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗത സർഗേപി നോപജായന്തേ പ്രളയേന വ്യസന്തിച്ച്. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റെ സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. ഭഗവാൻ പറയുന്നു, ഈ ജ്ഞാനം, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാകും? എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. മ്യൂട്ട് ചെയ്തിരിക്കുക പ്ലീസ്. ഓക്കെ. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തൻ ആവുകയുമില്ല. സർഗേപീനോപജായന്തേ പ്രളയേന വ്യസന്തിച്ച്. ഞാനിപ്പോ പറയാൻ പോകുന്ന ജ്ഞാനം എന്ന് പറയുന്നതിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്റേതിന് ഈക്വൽ ആയിട്ടുള്ള അതീന്ദ്രിയ ഭാവം ഉണ്ടാകും. എന്ന് വെച്ചാൽ അത്രത്തോളം മനസ്സുകൊണ്ട് നമ്മൾ ഉയരും എന്നർത്ഥം. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ സൃഷ്ടികാലത്ത് നമുക്ക് വീണ്ടും ജനനവും ഉണ്ടാവില്ല, പ്രളയകാലത്ത് നമ്മൾ പേടിക്കേണ്ട ആവശ്യവുമില്ല, നമ്മൾ തീരും എന്ന് വിചാരിച്ച് പേടിക്കേണ്ട ആവശ്യവുമില്ല. ഇത് ഭഗവാന്റെ ഗൃഹസ്ഥാശ്രമമാണ്. 16,108 ഭാര്യമാരുള്ള ഭഗവാൻ ഓരോ വീട്ടിലും അതുപോലെ തന്നെ എല്ലാവരുടെ വീട്ടിലും അത്രത്തോളം ബോഡി എടുത്തിട്ട്, ശരീരം എടുത്തിട്ട് ഓരോ ഭാര്യമാരുടെയും വീടുകളിൽ അതേപോലെ ഉണ്ടായിരുന്നു. ഓരോരോ ജോലികൾ ചെയ്ത് ചില ഇടത്ത് നാരദർ ഇവിടെ കാണാൻ വന്നു. ഭഗവാന്റെ ആ ഒരു മഹിമ കാണാൻ വന്ന സമയത്ത് നാരദരെ കണ്ടു. ഓരോ വീട്ടിലും ഭഗവാൻ ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിലയിടങ്ങളിൽ ഭാര്യയോട് സംസാരിച്ചിരിക്കുന്നു, ചിലയിടത്ത് കുളിക്കാൻ പുറപ്പെടുന്നു, ചിലയിടത്ത് ധ്യാനം ചെയ്യുന്നു, ചിലയിടത്ത് കുട്ടികളെ കളിപ്പിക്കുന്നു. ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത്
എല്ലാ വീടുകളും കണ്ടതിന് ശേഷം ഭഗവാൻ പറഞ്ഞു, നാരദ, ഇത് കണ്ട് നീ മോഹിക്കരുത്, മായയാണ് നീ ഇപ്പോ കണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് നാരദരെ പറഞ്ഞു വിടുന്നതാണ് പിക്ചറിൽ കാണുന്നത്. ഓക്കെ, പറയാറുള്ള ശ്ലോകമാണ് ഞാൻ. 14.4 പറയുന്നു, സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജ പ്രദപിത. ഞാൻ സീഡ് ഗിവിംഗ് ഫാദർ ആണ്. ആരാണ്? ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള സർവയോനിഷു കൗന്തേയ, എത്രയെല്ലാം സ്പീഷീസ് ഉണ്ടോ ആ ജീവി വർഗങ്ങൾക്ക് എല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. മൂർത്തയ സംഭവന്തിയ സർവയോനിഷു കൗന്തേയ, സർവയോനിഷു എന്ന് പറഞ്ഞാൽ എത്രത്തോളം സ്പീഷീസ് ഉണ്ടോ അത്രത്തോളം സ്പീഷീസില് മൂർത്തയ ഉണ്ടായിരിക്കുന്നത്, സംഭവിക്കുന്നത് എല്ലാം ഞാനാണ് ജന്മം എടുക്കാൻ അവസരം കൊടുത്തിരിക്കുന്നത്. താസാം ബ്രഹ്മ മഹദ്യോനി, ബ്രഹ്മാവൻ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണ്, പ്രകൃതിയാണ് അമ്മ എന്ന് പറയുന്നത്. താസാം ബ്രഹ്മ മഹദ്യോനി എന്ന് വെച്ചാൽ ഈ ഹോൾ യൂണിവേഴ്സ് എന്ന് പറയുന്നത് അമ്മയാണ്, പ്രകൃതി മാതാവ് എന്ന് പറയുന്നത്. അഹം ബീജപ്രദപിത, ഞാനാണ് സീഡ് ഗിവിംഗ് ഫാദർ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്, പഠിക്കേണ്ടതാണ്. സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജ പ്രദപിത, ജന്മമെടുക്കാൻ ഭൗതിക പ്രകൃതിയിൽ അവസരം നൽകിയത് ഞാനാണ്, ഞാനാണ് സീഡ് ഗിവിംഗ് ഫാദർ, ബീജം പ്രദാനം ചെയ്തിട്ടുള്ള അച്ഛനാണ് ഞാൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ബ്രഹ്മാവ് വരെ നമുക്കറിയാം ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഉത്ഭവിച്ച താമരപ്പൂവിലാണ് ബ്രഹ്മാവ് വരെ ഉണ്ടായിരിക്കുന്നത്. അതിന് മുൻപുണ്ടായിരുന്നത് ആരാണ്? ഭഗവാൻ തന്നെ, ശ്രീകൃഷ്ണ ഭഗവാനാണ്. ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ് എന്ന ഈ ശ്ലോകം വ്യക്തമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായുള്ള പ്രകൃതികളുടെ സംയോഗമാണ് ജീവിത സത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്, എല്ലായിടത്തും ജീവസത്തകളുണ്ട്. ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസ്, ഇങ്ങനെ വരുന്നതാണ് ശ്ലോകം കഴിഞ്ഞിട്ട് വരുന്നതിനാണ് വ്യാഖ്യാനം എന്ന് നമ്മൾ പറയുന്നത്. പ്രഭുപാദരുടെ വ്യാഖ്യാനമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും നെക്സ്റ്റ് ലെവലിലൊക്കെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരിക. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ്, ശ്ലോകത്തിന്റെ മീനിങ് എന്ന് പറയുന്നത് ഇപ്പോഴായിരിക്കും അത് ഫസ്റ്റ് ലെവലിൽ അത്രയും നോക്കിയാൽ മതി. സെക്കൻഡ് ലെവലിൽ തൊട്ടാണ് നമ്മള് പെർഫെക്റ്റ് ഡിസ്കസ് ചെയ്യുക, വ്യാഖ്യാനമൊക്കെ. 84 lakh സ്പീഷീസ് ഉണ്ട് ഭൂമിയില് മാത്രമല്ല യൂണിവേഴ്സില്. അതില് ഏതു തരമായിട്ടും നമ്മള് ജനിക്കാം. നെക്സ്റ്റ് ജന്മം ഏതായിരിക്കും നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ എത്രയെല്ലാം കഴിഞ്ഞു പോയി എന്നതും നമുക്ക് അറിയാൻ പറ്റില്ല. എവിടെയും ഈ ജീവജാലങ്ങളുണ്ട്. സൂര്യനിൽ പോലും ഫയർ എന്ന് പറഞ്ഞ അഗ്നി കൊണ്ടുള്ള ജീവജാലങ്ങളുണ്ട്, വെള്ളത്തിനടിയിലുമുണ്ട്, നമുക്കറിയാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മള് ത്രിഗുണങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിക്കുക. 14.5 നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡിസ്കസ് ചെയ്യുക 5 കാര്യങ്ങളാണ്. ഈശ്വരൻ, ആത്മാവ്, ഭൗതിക പ്രകൃതി, കർമ്മം, കാലം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതില് നമ്മൾ ഈശ്വരന്റെ കാര്യം കഴിഞ്ഞു, നമ്മൾ കണ്ടു. അഹം ബീജ പ്രദപിത എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഭൗതിക പ്രകൃതി കാണും. സത്വം രജസ്തമൈതി ഗുണ പ്രകൃതി സംഭവ നിബദ്രന്തി മഹാബാഹോ ദേഹി ദേഹിനം അവ്യയം. മഹാബാഹുവായിട്ടുള്ള അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം രജസ് തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അതുവരെ അത് ഡീസന്റ് ആയിട്ട് ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണ്. പക്ഷേ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധം നമ്മളുടെ മനസ്സാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മളുടെ ഇന്ദ്രിയങ്ങളാണ് ഈ വക വിഷയങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങൾ ഈ വക വിഷയങ്ങളിൽ ആകൃഷ്ടരാകുമ്പോൾ നമ്മുടെ മനസ്സ് അതിലേക്ക് കൂടുതൽ അതിലേക്ക് പോകുന്നു. അങ്ങനെയാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ ബുദ്ധി കൊണ്ട് ജയിക്കുക എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ഈ വക ഡിസയേഴ്സ് ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ എന്തിലെങ്കിലും ആസക്തിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തീർക്കാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ജന്മത്തിൽ നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും. നമ്മുടെ ആത്മാവ് ഈ കർമ്മം കൊണ്ട് ഈ ലോകത്ത് മെറ്റീരിയൽ വേൾഡില് ബന്ധനാക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാനാണ് ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. ദേവീഹേഷ ഗുണമയി മമമായ ദുരത്യയ. എന്നെ ശരണം പ്രാപിക്കുന്നത് ആരാണോ അവർക്ക് മാത്രമേ മായയെ അതിക്രമിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മായ എന്ന് പറയുന്നതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. യോഗമായ, മഹാമായ. യോഗമായ എന്ന് പറയുന്നത് ഭഗവാന്റെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന മായ ശക്തിയാണ്.
മഹാമായ എന്ന് പറയുന്നത് നമ്മളെയൊക്കെ മോഹിപ്പിക്കുന്ന പൈസ അല്ലെങ്കിൽ ഈ കാറ് അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുന്നത് മഹാമായ എന്ന് പറയുന്നത്. എന്തും വേണം എന്ന് തോന്നുന്ന ആസക്തി ഉണ്ടാക്കുന്നത് മഹാമായ. രണ്ടും ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അന്തരംഗ ശക്തിയാണ് ഭഗവാന്റെ. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? മായാമേതാം തരംതിട്ട്, എങ്ങനെയാണോ എന്നിൽ സറണ്ടർ ചെയ്യുന്നത് ആരാണോ അവർക്ക് മാത്രമേ മായയെ അതിക്രമിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാനിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് സത്വഗുണം എന്ന് പറയുന്നത്? എങ്ങനെയാണ് നമ്മളെ ബന്ധിപ്പിക്കുന്നത്? സത്വഗുണം പോലും നമ്മളെ ബന്ധിപ്പിക്കും. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ഭജനാദി ജ്ഞാന സംഖ്യേന ചാനക. എങ്ങനെയാണ് 14.6 പറയുന്നു, ഹേ പുണ്യാത്മാവേ, തത്ര സത്വം നിർമ്മല പ്രകാശകമനാമയം സുഖസംഖ്യേന ഭജനാദി ജ്ഞാന സംഖ്യേന ചാനഘ. അനഘ എന്ന് പറഞ്ഞാൽ പാപമില്ലാത്തവൻ, പുണ്യം ചെയ്തവൻ എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് പുണ്യാത്മാവേ എന്ന് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാണ് സത്വഗുണം, പക്ഷേ അത് പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്നതുമാണ്. പക്ഷേ ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. എങ്ങനെയാണ് നമ്മൾ ബന്ധിക്കപ്പെടുന്നത്? ഈ ബ്രഹ്മചര്യ സന്ധ്യാവന്ദനവും അല്ലെങ്കിൽ നമ്മുടെ ഉപാസനയും എന്തും ചെയ്യുന്നത് നമ്മൾ സത്വഗുണത്തിൽ ഇരിക്കുമ്പോഴാണ്. എല്ലാ സമയവും സത്വഗുണത്തിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾക്ക് ആവശ്യമില്ലാത്ത പാർട്ടീസ്, ആവശ്യമില്ലാത്ത ബഹളം, അതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മൾ വിട്ടുമാറാൻ തുടങ്ങും. നമ്മൾ ജപിക്കും തോറും നമ്മളുടെ മനസ്സ് സത്വഗുണത്തിലേക്ക് വരും. നല്ല ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ തിരക്കിലൊക്കെ പോകണ്ട, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മതി എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതെങ്ങനെയാണ് നമ്മളെ ബന്ധിപ്പിക്കുന്നത്? ഇത് സുഖത്താലും സുഖത്താലും ജ്ഞാനത്താലും ബദ്ധമാക്കപ്പെടും നമ്മളുടെ ആത്മാവിനെ. സുഖം എന്ന് പറയുന്നത് ഇതിലൊരു പ്ലഷർ ഉണ്ട്, നമ്മൾക്ക് ബ്ലിസ് എന്ന് പറയുന്നത്. അതിനേക്കാളും കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോകണം. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു മാല ജപിച്ചു അല്ലെങ്കിൽ 2 മാല ജപിച്ചു, ഞാനാണ് ഈ വീട്ടിൽ ഏറ്റവും നന്നായിട്ട് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കാണ് ഏറ്റവും പ്രഥമ സ്ഥാനം എന്നൊക്കെ നമ്മൾ സ്വയം അങ്ങ് ബാക്കിയുള്ളവരൊക്കെ വേസ്റ്റ് ആണ് എന്നുള്ള രീതിയിലേക്ക് നമ്മളുടെ മനസ്സ് വരുമ്പോഴാണ് നമ്മള് ബദ്ധരാക്കപ്പെടുന്നത്. ഞാനാണ് കൂടുതൽ ജപിക്കുന്നത്, ഞാനിങ്ങനെ നോൺ വെജിറ്റേറിയൻ ഒന്നും കഴിക്കാറില്ല, ഞാൻ വളരെ പെർഫെക്റ്റ് ആണ്, ഞാൻ വളരെ പ്യുവർ ആണ് എന്നൊക്കെ വിചാരിച്ച് ആണ് നമ്മള് ബദ്ധരാക്കപ്പെടുന്നത്. ഈ ഫീലിങ്സ് വരെ പോകുന്നതാണ് ശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത്. അതിനൊക്കെ ആചാര്യന്മാരെയൊക്കെ കണ്ട് നമ്മള് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് കൂടുതൽ ഡിവോട്ടീസ് ആയിട്ട് നമ്മള് റിലേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾക്ക് പതുക്കെ മാറി വരും. ഗുരുവിന്റെ ഉപദേശം, അതുപോലെ ഗുരുവിനെയൊക്കെ കണ്ട് അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് നമ്മൾ എത്രമാത്രം നിസ്സാരനാണ്. ജസ്റ്റ് ഒരു മാല ജപിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്, ഞാനാണ് ഏറ്റവും പെർഫെക്റ്റ്, എനിക്കൊക്കെ നല്ല ക്യാരക്ടറാണ്, എന്നെ കവച്ചു വെക്കാൻ ആരുമില്ല എന്നൊക്കെ വിചാരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. 3 ലക്ഷം പ്രാവശ്യമാണ് ഓരോ ഗുരുക്കന്മാരും ഗോസ്വാമിമാരും ജപിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ അവരുടെ പവർ നമുക്കറിയാം. ആ പവർ എന്ന് പറയുന്നത് എന്തും അവർക്ക് ത്രികാലജ്ഞാനം വരെ അവർക്ക് താനെ തന്നെ ഉണ്ടാകും നമ്മൾ ഈ ജപിക്കും തോറും. അതുകൊണ്ട് 1 മാല 2 മാല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മള് അതിലേക്ക് ഞാനാണ് എല്ലാവരെക്കാളും നല്ലത് എന്നൊക്കെ ആക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് സുഖത്താലും ജ്ഞാനത്താലും ഭദ്രാക്കപ്പെടും എന്ന് പറയുന്നത്. ശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത് നല്ല ഗുണമാണ്, എല്ലാവരും ഉയരത്തിൽ തന്നെയാണ്. പക്ഷേ എന്നാലും നമ്മൾക്ക് എന്താ വേണ്ടത്? തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുനാണ് നമുക്ക് വേണ്ടത്. പുൽക്കൊടിയോളം ഹമ്പിളാവുക. ഇനി രജോ ഗുണം 14.7 പറയുന്നു, രജോ രാഗാത്മകം വിദ്ധി. രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണ കൊണ്ടുണ്ടാകുന്നതാണ്, ഡിസയേഴ്സിൽ നിന്നുണ്ടാകുന്നതാണ്. തൃഷ്ണാസംഗ സമുദ്ഭവം, ധാരാളം ആസക്തി കൂടുതലാവുമ്പോഴാണ് നമുക്ക് രാഗാത്മകം ആയിട്ടുള്ള രജോ ഗുണം ഉണ്ടാകുന്നത്. തന്നെ ബധനാദി കൗന്ദേയ കർമ്മസംഖ്യേന ദഹിനം. എങ്ങനെയാണ് നമ്മളെ ബന്ധിക്കപ്പെടുന്നത്? കർമ്മം കൊണ്ടാണ് നമ്മള് ബന്ധിക്കപ്പെടുക.
ഇനിയും വേണം എന്ന് തോന്നുമ്പോൾ നമ്മൾ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പോകും. ഫലോദിഷ്ട കർമ്മം എന്ന് പറയുന്നതിൽ നമ്മൾ കുടുങ്ങിപ്പോകും. നമ്മൾക്ക് ഇനിയും അത് വേണം, ഇത് വേണം, എന്തെങ്കിലും കാണുമ്പോഴും നമ്മൾക്ക് വേണം. നമ്മൾ അതിനു വേണ്ടിയിട്ടൊക്കെ ബുദ്ധിമുട്ടി പൈസ ഉണ്ടാക്കും. അതല്ലെങ്കിൽ അത് സാധിക്കാൻ ശ്രമിക്കും. എത്ര സാധിച്ചാലും നമുക്ക് ഇനിയും വേണം എന്ന് തോന്നും. അതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയതിനെ കാണുമ്പോൾ ഇനിയും വേണം എന്ന് തോന്നും. നമ്മളുടെ കൃഷ്ണയ്ക്ക് അവസാനമില്ല. നമ്മൾ കണ്ടതാണ് ഗോലോക ചാർട്ടില്. നെക്സ്റ്റ് 15th ലെസണിലാണ് അത് കാണുക. ഗോലോകത്തിന് തൊട്ട് മുൻപുള്ളത് ഡിസയേഴ്സ് എന്ന് പറയുന്ന റിവറാണ്. ആ റിവറിനുള്ളിൽ തൃഷ്ണകളൊക്കെ കഴുകി കളയാതെ നമ്മൾക്ക് ഗോലോകത്തേക്ക് പ്രവേശനമേ ഇല്ല. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാദിക്കുള്ളതാകത്തെ രജോ ഗുണം എന്ന് പറയുന്നത്. കാമമാണ് അതിന്റെ ബേസ് എന്ന് പറയുന്നത്. രജോ ഗുണത്തിന്റെ ബേസ് എന്ന് പറയുന്നത് കാമം, അളവറ്റ ആർത്തി, അത്യാർത്തി എന്നൊക്കെ പറയുന്നത്. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. എന്തെങ്കിലും വേണമെന്ന് തോന്നും, അതിൽ നിന്ന് അത് കിട്ടാതാവുമ്പോഴേക്കും നമ്മൾക്ക് ദേഷ്യം വരും. കാമേശ ക്രോധേശ, ആദ്യം കാമം പിന്നെ ക്രോധമായിട്ട് മാറും. അതൊക്കെ നമ്മളുടെ ഭൂമിയിലുള്ള നമ്മളുടെ ഇതിലെ ശത്രുവാണ്, ആത്മാവിന്റെ ശത്രുവാണ് എന്ന് ഭഗവാൻ എത്രാമത്തെ ലെസൺ, 3rd ലെസണിലാണ് തോന്നുന്നു പറഞ്ഞിരിക്കുന്നത്. 14.5 തമസിന് അജ്ഞാനം തന്നെയാണ്. അതുകൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. മോഹനം സർവദേഹിനം, എല്ലാ ശരീരികളെയും മോഹിപ്പിക്കുന്നതാണ്. പ്രമാദാലസ്യ നിദ്രാപി തന്നെ പത്നാദി ഭാരത്, എല്ലാ ശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് തമോ ഗുണം, അജ്ഞാനജന്യമായ തമോ ഗുണം. ഈ ഗുണത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? പ്രമാദം, അലസത, നിദ്ര, ഇതൊക്കെയാണ് ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നത്. നമ്മൾ ആരെയും പോയി കൊല്ലുകയൊക്കെ ചെയ്യും. നമ്മൾക്ക് അഡിക്ഷൻ ഉണ്ടാവും, എന്തിലെങ്കിലും കാര്യത്തിൽ അഡിക്ഷൻ ഉണ്ടാവും. ഡ്രഗ്സ് പോലെയുള്ള നമ്മൾ യൂസ് ചെയ്യും. നമ്മൾക്ക് നോർമൽ ആയിട്ടുള്ള മാനസികാവസ്ഥയിൽ ഇരിക്കണം എന്ന് തോന്നില്ല. നമ്മൾ കിടന്ന് ഉറങ്ങും. അതല്ലെങ്കിൽ നമ്മൾ ഡ്രഗ്സ് യൂസ് ചെയ്ത് തിരിഞ്ഞിരിക്കും നമ്മളേത് നേരവും. അതൊക്കെയാണ് തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ. നമുക്ക് എല്ലാ ദിവസവും ഒരു കിക്ക് വേണം എന്ന് തോന്നുന്ന ആ അവസ്ഥയാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ നോൺ വെജിറ്റേറിയൻ പോലെയുള്ള എല്ലാ മറ്റുള്ള ജീവജാലങ്ങളെയും നമ്മൾ ഉപദ്രവിക്കും. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് കഴിക്കാൻ അല്ലെങ്കിൽ എന്തും പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഉപദ്രവിക്കും. വേറൊരു ജീവിയെയും ഉപദ്രവിക്കാനുള്ള അർഹത നമുക്കില്ല. എന്നാലോ പഴയ കാലത്ത് മൃഗബലിയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ യാഗങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന വിധി പ്രകാരം നമ്മൾക്ക് ഈ മൃഗബലിയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾക്ക് പാപം വരില്ല. മാത്രമല്ല മൃഗത്തിന് പിന്നെ മനുഷ്യജന്മം കിട്ടിയിട്ട് അത് കൂടുതൽ എലൈറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അതല്ലാതെ നമ്മള് ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ കൊല്ലാൻ തുടങ്ങിയത് കൊണ്ടാണ് ബുദ്ധദേവനൊക്കെ അവതരിച്ചത്. ആ സമയത്ത് ബുദ്ധദേവനൊക്കെ അവതാരമെടുത്ത് വന്നത്. ഓക്കെ, അപ്പം 3 ഗുണങ്ങളും അതിന്റെ ലക്ഷണങ്ങളും അതിന്റെ റിസൾട്ടും നമുക്ക് മനസ്സിലായി. എങ്ങനെയാണ് നമ്മള് 3 ഗുണങ്ങൾ കൊണ്ട് ബന്ധിക്കപ്പെടുന്നത് എന്നുള്ളത്. ഓക്കെ, ഇങ്ങനെയുള്ള ബുച്ചേഴ്സിന്റെ സ്ഥലങ്ങളും അല്ലെങ്കിൽ കള്ളു കുടിക്കുന്ന സ്ഥലങ്ങളും ഇവിടെയൊക്കെ തമോ ഗുണമാണ് കൂടുതൽ. രജോ ഗുണമല്ല, തമോ ഗുണം തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളിലും സസ്യങ്ങളിൽ പോലും രജോ ഗുണവും തമോ ഗുണവും സത്വഗുണവും ഉണ്ട്. എക്സാമ്പിൾ ആണ് തമോ ഗുണത്തിലുള്ളതാണ് കാക്ക എന്ന് പറയുന്നത്. എത്ര നല്ല ചോറിട്ട് കൊടുത്താലും അത് ചിലപ്പോൾ വേസ്റ്റിലായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുക. ഹണി ബി എന്ന് പറയുന്നത് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഒരു ഡ്രോപ്പ് ഹണി പോലും അത് ചിലപ്പോ ടേസ്റ്റ് ചെയ്തു എന്ന് വരില്ല. അത് രജോ ഗുണത്തിൽ പെട്ടതാണ്. ഹംസം എന്ന് പറയുന്നത് സത്വ ഗുണത്തിലുള്ളതാണ്. അത് പാലും വെള്ളവും മിക്സ് ചെയ്ത് കൊടുത്താൽ പോലും പാല് മാത്രം കുടിക്കുന്ന, ശുദ്ധജലത്തിൽ മാത്രം ജീവിക്കുന്ന, കുറച്ച് പോലും ഉപ്പരസം ഉണ്ടെങ്കിൽ അത് അതില് ജീവിക്കില്ല. അതുപോലെയുള്ളതാണ് സത്വഗുണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് പച്ചക്കറിയിലും വൃക്ഷങ്ങളിലും എല്ലാം അതൊക്കെ ഇതുപോലെ വേർതിരിച്ചിട്ടുണ്ട്. മനുഷ്യരിലാവുമ്പോൾ നമ്മൾക്ക് രൂപങ്ങളൊക്കെ ഒരുപോലെ ഇരിക്കും. പക്ഷെ നമ്മൾക്ക് എന്തൊക്കെയാണ് ഓരോരുത്തരുടെ ഉള്ളിലുള്ളത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. നമ്മൾക്ക് തന്നെ അറ്റ്ലീസ്റ്റ് ബാക്കിയുള്ളവരെ നമ്മൾ നോക്കിയില്ലെങ്കിൽ പോലും നമ്മളെ ഇവാലുവേറ്റ് ചെയ്യാൻ നമ്മൾക്ക് സാധിക്കണം. എന്നിട്ട് അത് റെക്ടിഫൈ ചെയ്യണം. നമ്മളുടെ എന്താണ് ചീത്ത, എന്താണ് നല്ലത് എന്ന് മനസ്സിലാക്കിയിട്ട് ആഗ്രഹങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവരിക. സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത് ജീവിതത്തിൽ എപ്പോഴും കൊണ്ടുവരിക. ശുദ്ധത, പരിശുദ്ധി എന്ന് പറയുന്നത് കൊണ്ടുവരിക. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ലെസണിൽ നിന്ന് ഭഗവാൻ നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ഓക്കെ,
മസൂർ ദാൽ ഒക്കെ ഇതിൽ പെടുന്നതാണ്. അതുകൊണ്ടാണ് അത് ഏകാദശിയുടെ ദിവസം അല്ലെങ്കിൽ കഴിക്കരുത് എന്ന് പറയുന്നത്. ഓണിയൻ, ഗാർലിക് പോലെയുള്ളതൊക്കെ തമോ ഗുണത്തിലുള്ളതാണ്. പിന്നെ കാപ്പി, ചായ അതുപോലെയുള്ളതൊക്കെ കുറയ്ക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മളെ അഡിക്ഷനിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഓണിയൻ, ഗാർലിക് ഒക്കെ നമ്മൾ നിവേദ്യത്തിനൊന്നും എടുക്കാത്തത്. മസൂർ ദാൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിവേദിക്കാനൊന്നും എടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ തമോ ഗുണത്തിൽ പെട്ടതാണ്. അത് നമ്മൾക്ക് ആവശ്യമില്ലാത്ത ഫീലിങ്സ് ഒക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കും. അപ്പൊ അത് നമ്മൾക്ക് ആവശ്യമില്ല. സത്വഗുണത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ ഉപേക്ഷിക്കാൻ പറയുന്നത്. ഓക്കെ, സോറി, ഒരു സെക്കൻഡ്. ഒരു സെക്കൻഡ്, ഇത് PDF കാണുന്നില്ല. 14.9 പറയുന്നു, സത്വം സുഖേ സഞ്ജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യതു തമ പ്രമാദേ സഞ്ജയത്യുത്. എങ്ങനെയൊക്കെയാണ് ബന്ധിക്കുന്നത്? ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ, സുഖം എന്ന് പറയുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്തു എങ്ങനെയാണ് നമ്മൾ സത്വഗുണം കൊണ്ട് ബന്ധിക്കപ്പെടുക എന്നുള്ളത്. ഞാനാണ് എല്ലാവരെക്കാളും ബെസ്റ്റ് എന്നൊക്കെ വിചാരിക്കുന്നതാണ് നമ്മൾ അതിൽ ബന്ധിക്കപ്പെടുക. രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്ന പ്രക്രിയകൾക്ക് നമ്മൾ പോയി അതിൽ പെടും. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അഡിക്ഷൻ ആണ് ഇത്. ഓൾവേസ് നമ്മള് അഡിക്ഷനിലായിരിക്കും. നമ്മള് ആവശ്യമില്ലാത്ത അധർമ്മമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കും അങ്ങനെയുള്ളവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുക. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തത. 14.10 പറയുന്നു, അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചില ദിവസങ്ങളിൽ നമ്മൾ നല്ലതായിരിക്കും, പക്ഷെ അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് മോളിൽ പോകണം, അല്ലെങ്കിൽ പാർട്ടിക്കൊക്കെ പോകണം, ഫിലിംസിനൊക്കെ പോകണം, ഇതൊക്കെ തോന്നുമ്പോൾ നമ്മൾ രജോ ഗുണമായിരിക്കും നമ്മളിൽ മുൻപിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ചില ദിവസം നമ്മൾക്ക് വളരെ ബോറിംഗ് ആണ് അല്ലെങ്കിൽ ഡൾ ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ ഇതൊക്കെ ഒരാളിൽ തന്നെ മാറി മാറി വരും. ഈ വിധത്തിൽ എല്ലായ്പ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. നമ്മൾ തന്നെയാണ് ഇത്, നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ ബന്ധിക്കപ്പെടുന്നതും. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ്തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെയുള്ളവർക്ക്, സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിൽ എത്താൻ വളരെ ഈസി ആയിട്ട്. സത്വഗുണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് പോകാൻ നമുക്ക് വളരെ ഈസിയാണ്. എങ്ങനെയാണ് ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്? കൃഷ്ണ കോൺഷ്യസ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇത്രയും ഇതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നതാണ്. അതുകൊണ്ടാണ് അധികം സ്റ്റോറീസ് ഒന്നും വരാത്തത്. ജസ്റ്റ് അറിവ് മാത്രം. ഇങ്ങനെ ഇതില് ഓരോന്ന് വലിച്ചുകൊണ്ടിരിക്കുന്നത് ചിലപ്പോ സത്വഗുണമായിരിക്കും ജയിക്കുക, ചിലപ്പോ രജോ ഗുണമായിരിക്കും, ചിലപ്പോ തമോ ഗുണമായിരിക്കും. നമ്മളിൽ തന്നെ, നമ്മളുടെ മനസ്സ് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി 14.11 പറയുന്നു, സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത്. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ്, ഏനസ്, ജെനിറ്റൽസ്, ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. നമ്മൾക്ക് തന്നെ അറിയാൻ സാധിക്കും എത്രത്തോളം സെൽഫ് കൺട്രോൾ നമ്മളിലുണ്ട് എന്നുള്ളത്. അതനുസരിച്ചിട്ട് നമ്മളുടെ കണ്ണെങ്ങോട്ടാ ഓടുന്നത്, നമ്മളുടെ ചെവി എങ്ങോട്ടാണ് പോകുന്നത്, ഇതൊക്കെ നമ്മൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാം. അപ്പൊ തന്നെ നമ്മൾക്കറിയാം നമ്മൾ സത്വഗുണത്തിലാണോ ഏത് ഗുണത്തിലാണ് ഉള്ളത് എന്നുള്ളത്. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. സത്വഗുണത്തിലുള്ളവർക്ക് എല്ലാ കാര്യത്തിലും ഒരു ചിട്ടയുണ്ടാകും. അവര് ശരിയായ നിലയിലായിരിക്കും എല്ലാം കാണുന്നതും കേൾക്കുന്നതും പ്രവർത്തിക്കുന്നതും.
അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സമൃദ്ധിയുടെ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? ഇത് നമ്മളുടെ തന്നെ സെൽഫ് കൺട്രോളിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലാകും എന്താണ് നല്ലത്, എന്താ ചെയ്യേണ്ടത്, എന്താണ് എവിടെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. അങ്ങനെയുള്ളവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. അവർക്ക് എല്ലാ കാര്യത്തിലും അവർക്ക് സന്തുഷ്ടി ഉണ്ടാവും, സംതൃപ്തി ഉണ്ടാവും. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. ഇനി രജോ ഗുണികൾക്ക് 14.12 പറയുന്നു, ലോഭപ്രവൃത്തിരാരംഭ കർമ്മണാമ ശമസ്പൃഹ രജസ്യേ താനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. രജോ ഗുണം കൂടിയവർക്കാണ് എന്തും ഒരു തൃപ്തിയില്ലായ്മ. ഇപ്പോഴുള്ള വീടല്ല പോരാ, അതിനേക്കാളും വലുത് വേണം, അതല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പൊസിഷനിലെത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഏതു നേരവും. എന്നിട്ട് ആ പൊസിഷനിൽ ഇരുന്ന് കഴിയുമ്പോഴാണെങ്കിലോ അപ്പോഴും ഇനിയും അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതും, പിന്നെ ഇനിയും മുമ്പോട്ട് എങ്ങനെയാ പോകുന്നത്, ഇനിയും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഇതിലും നല്ലത് ഒരു ഫോൺ എടുത്തിട്ട് 2 ദിവസം കഴിയുമ്പോഴേക്കും അതിന്റെ പുതുമ നഷ്ടപ്പെടും, പിന്നെയും പുതിയത് വേണം. ഇങ്ങനെ ഓരോ കാര്യത്തിലും അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം ഇതൊക്കെ ഉണ്ടാകുന്നു. ഫലോദിഷ്ടമായ പ്രവർത്തനം, നമ്മള് രാത്രിയും പകലും നമ്മള് ടെൻഷൻ എടുത്ത് ഏതു നേരവും കുക്കറെ പോലെ ഇരിക്കുന്ന മനസ്സും കൊണ്ട് നമ്മള് ഏതു നേരവും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്ത് ചെയ്താലും നമ്മൾക്കാണെങ്കിലോ തൃപ്തിയും ഉണ്ടാവില്ല. ഓക്കെ, അപ്രകാശോ പ്രവൃത്തിശ്ച തമസ്സിന് 14.13 പറയുന്നു, പ്രമാദോ മോഹയേവച തമസ്യേ താനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, ഒരു ജോലിയും ചെയ്യണം എന്ന് തോന്നില്ല, ഒരു തേജസ്സില്ലായ്മ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത്. പ്രമാദം, വ്യാമോഹം, എന്ത് ചെയ്താലും ഒന്നും തിങ്കിങ് പവർ പോലും ചിലപ്പോ അതുപോലും ഉണ്ടാവില്ല. ഏതു നേരവും അഡിക്ഷൻ ആയിരിക്കും, ഡ്രഗ്സ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മള് കുടിക്കുക അതുപോലെയുള്ള കാര്യങ്ങളായിരിക്കും. എന്ത് ചെയ്താലും ജോലിക്ക് പോവില്ല, ഒന്നും ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഇല്ലായ്മ, ഇതൊക്കെയാണ് തമോ ഗുണികളുടെ ലക്ഷണം എന്ന് പറയുന്നത്. ഓക്കെ, നോർമലായിട്ട് എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന ലെസൺ ആണ്. സാത്വികർ, ഇനി ഇവരൊക്കെ മരിക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളത്. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. നമ്മൾക്കറിയാം, നമ്മളുടെ ഭൂമിക്ക് മുകളില് ഭുവർലോകം, സ്വർലോകം, അതുപോലെ ബ്രഹ്മലോകം വരെയുള്ള പ്രജാപതികളുടെ ലോകം, ഭൃഗു തുടങ്ങിയ മഹർഷിമാരുടെ ലോകം, ധ്രുവലോകം, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആയിരിക്കും നമ്മൾ എത്തുക. രജോ ഗുണത്തിലാണെങ്കിലോ നമ്മള് മനുഷ്യർക്കിടയിൽ ഇവിടെ തന്നെയായിരിക്കും ജനിക്കുക. തമോ ഗുണമായി ആണെങ്കിലോ മൃഗങ്ങളായിട്ടോ അല്ലെങ്കിൽ പാതാള ലോകങ്ങളിലേക്കായിരിക്കും നമ്മൾ പോവുക. അതുകൊണ്ടാണ് ശുദ്ധ സത്വഗുണത്തില് നിൽക്കുക എന്ന് പറയുന്നത്. ശുദ്ധ സത്വഗുണം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഗോലോക പ്രാപ്തി ഉണ്ടാകും. അതിന് ജസ്റ്റ് ഭഗവാനുള്ള സറണ്ടർ മാത്രം മതി. മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ആരാണോ എന്നെ സറണ്ടർ ചെയ്യുന്നത് അവർക്ക് മായയെ തരണം ചെയ്യാൻ ഈസി ആയിട്ട് സാധിക്കും. മായയാണ് ഭൗതിക ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ദേവീഹേഷ ഗുണമയി മമ മായാതുരത്യ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഭഗവാൻ ഓൾറെഡി ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് 3 ഗുണങ്ങളെ പറ്റിയും നമ്മളോട് പറയുന്നത്. ഓൾറെഡി ഭഗവാൻ അതിന് ഇത് തന്നിട്ടുണ്ട്. നമ്മൾക്ക് എങ്ങനെ എസ്കേപ്പ് ചെയ്യാമെന്നതിനെ പറ്റി നമ്മൾക്ക് ആദ്യം തന്നെ വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്തിൽ അത് നമ്മള് ടെമ്പിൾ കൺസ്ട്രക്ഷൻ അതുപോലെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഡൊണേറ്റ് ചെയ്യും, അതല്ലെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അതേസമയം രജോ ഗുണത്തിലാണെങ്കിലോ ഏതു നേരവും നമ്മൾ സിറ്റി ലൈഫിലായിരിക്കും ഇൻട്രസ്റ്റ്. എത്ര പൈസ കിട്ടിയാലും പോരാ പോരാ എന്ന് പറയുന്നത്. തമോ ഗുണമാണെങ്കിലോ അജ്ഞാനമാണ് ഫലം എന്ന് പറയുന്നത്. എന്ത് ചെയ്താലും അതിൽ ഡിഫക്ട്സ് ഉണ്ടാകും. അതാണ് ഈ പ്രവൃത്തിയുടെ ഫലം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി
ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ, എങ്ങനെയാണ് ഉയരുന്നത്? മധ്യേ തിഷ്ഠന്തി രാജസ ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ, സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു, നമ്മള് മുകളിലേക്ക് പോകുന്നു. മധ്യേ തിഷ്ഠന്തി രാജസ, മധ്യേ ഭൂലോകത്തിലായിരിക്കും രജോ ഗുണികൾ ജീവിക്കുക. ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ, നീചമായ തമോഗുണത്തിനടിപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ അതിന് റിസൾട്ട് പറഞ്ഞു കഴിഞ്ഞു. സത്വഗുണത്തിലുള്ളവർ എവിടേക്കാണ് പോവുക, തമോ ഗുണം എവിടെയാണ്, രജോ ഗുണം എവിടെയാണ് എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കുക. നമ്മളെ നന്നാക്കാനായിട്ട് ആരും വന്ന് നമ്മളെ നന്നാക്കാൻ പോകുന്നില്ല. ഭഗവത്ഗീത വായിക്കൂ എന്ന് പോലും പറയാൻ ആരും വന്ന് വീട്ടിൽ വന്ന് പറഞ്ഞു തരില്ല. ആകെ ഗുരുവിനും മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഗുരുവിനാണെങ്കിലും ഒരു ലിമിറ്റിലേ ഇപ്പൊ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഈ കലിയുഗത്തില് നമ്മൾക്ക് ജസ്റ്റ് ചൊല്ലുക, ജപിക്കുക, ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക, ഇതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞു തരാൻ മാത്രമേ പറ്റുള്ളൂ. ഓരോരുത്തരെ കൊണ്ടും നമ്മൾക്ക് കമ്പൽസറി ആയിട്ട് സ്കൂളിലെ ഹോംവർക്ക് അല്ലെങ്കിൽ സ്കൂളിലെ പോലെ അതുപോലെയൊന്നും നമ്മൾക്കത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരവര് തന്നെ തീരുമാനിക്കുക, ഞാൻ എങ്ങനെ ഇരിക്കണം, ഞാൻ എങ്ങനെയാണ് ഇനി മുൻപോട്ട് പോകേണ്ടത് എന്നുള്ളത്. നമ്മൾക്ക് ഉദ്ധരേതാത്മനാത്മാനം ആത്മാനം അവസാദിയെ, നമ്മൾ തന്നെ വേണം ഉദ്ധരിക്കാൻ. നമ്മളുടെ മനസ്സ് തന്നെയാണ് കൺട്രോളിലില്ലാത്ത മനസ്സ് തന്നെയാണ് നമ്മളുടെ ശത്രു, കൺട്രോളിലുള്ള മനസ്സ് തന്നെയാണ് നമ്മളുടെ മിത്രം എന്ന് പറയുന്നത്. ഓക്കെ, 14.20 പറയുന്നു, ചെറിയ ലെസൺ ആണ് ഇന്നത്തെ. ശരീര സംബന്ധികളായി 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം തുടങ്ങിയ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. നമ്മള് ഇതുപോലെയുള്ള സാത്വികമായിട്ടുള്ള ജീവിതചര്യയാണെങ്കിലോ നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും. നമ്മള് രാവിലെ എന്താണ് നമ്മൾ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അത് ചെയ്ത് അതിനുശേഷം നമ്മളുടെ വർക്ക് എന്ന് പറയുന്നത് വീണ്ടും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും കുറച്ചു നേരം വായന, അതുപോലെയുള്ള കാര്യങ്ങൾ, ജപം അതുപോലെയുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ വളരെ പീസ്ഫുൾ ആയിട്ട് നമ്മൾ ഉറങ്ങാം. അതാണ് അമൃതം ഈ ജീവിതത്തിൽ തന്നെ ആസ്വദിക്കാം എന്ന് പറയുന്നത്. നമ്മൾ ജപിക്കും തോറും അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് ഉപാസന, അതിൽ നിന്ന് കിട്ടുന്ന പീസ് എന്ന് പറയുന്നതാണ് ഈ അമൃതം എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് ജനന മരണ വാർദ്ധക്യത്തിൽ നിന്നൊക്കെ നമ്മൾക്ക് മുക്തി നേടാനും നമ്മൾക്ക് ഇത് തന്നെയാണ് ഹെൽപ്പ് ചെയ്യുക. എങ്ങനെയാണ്? നമ്മുടെ ഉപാസന നന്നാക്കി കൊണ്ടുവരിക, അകർമ്മം കൂടുതലാക്കി കൊണ്ടുവരിക, എന്നിട്ട് ഫലോദിഷ്ട കർമ്മമൊക്കെ കുറച്ചു കൊണ്ടുവരിക, ആഗ്രഹങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവന്നാൽ തന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സമാധാനം ഉണ്ടാവും. ഓക്കെ, ശ്രീ ഭഗവാൻ പറഞ്ഞു 22 to 25 പറയുന്നു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്, എല്ലാ ലക്ഷറിയും ഉണ്ടെങ്കിൽ അതിൽ നിന്നും ആർക്കും വെറുപ്പൊന്നുമില്ലാതെ, എന്നാലോ അവയുടെ സാന്നിധ്യത്തിൽ അത് വേണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? സുധാമാവിന്റെയൊക്കെ പോലെയുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഇതില് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. എന്താണെന്ന് വെച്ചാല് ഓവറായിട്ട് സമൃദ്ധി കിട്ടിയപ്പോഴും സുധാമാവ് ചെയ്തിരുന്ന കാര്യങ്ങൾ തന്നെയാണ് പിന്നെയും ചെയ്തത്. എന്നാലോ ഇല്ലാത്ത സമയത്തും അത് തന്നെയായിരുന്നു ഭഗവാന്റെ സേവനം തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവയുടെ സാന്നിധ്യത്തിൽ അത് വേണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ നമ്മളുടെ തന്നെ ക്യാരക്ടറിൽ നമ്മൾക്ക് എന്താണ് വെറുപ്പോ അതുപോലെയൊന്നും ഉണ്ടാകാതിരിക്കുന്നതോ പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ? നമ്മൾ തന്നെ മനസ്സിലാക്കുക നമ്മളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ്, എന്നിട്ട് അതിനെ മറികടന്ന് സത്വഗുണത്തിലേക്ക് വരാൻ എന്താ ചെയ്യേണ്ടത് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. ആത്മനിഷ്ഠനായി സുഖ ദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നു. ആത്മനിഷ്ഠൻ എന്ന് പറഞ്ഞാൽ എന്റെ ആത്മാവ് ഇതിലൊന്നും ബന്ധിക്കപ്പെടരുത് എന്ന് വിശ്വസിച്ച് നമ്മൾ അതിനെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ കാണുന്നുവോ? ആരുടെ ദൃഷ്ടിയിൽ പ്രിയം മൺകട്ടയോ കല്ലും പൊന്നും
വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്രാദി ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഗുണാതീതൻ എന്ന അവസ്ഥയാണ് സത്വഗുണത്തിനും അപ്പുറത്തുള്ള അവസ്ഥയിൽ എങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ് ഇപ്പൊ നമ്മള് പറഞ്ഞിരിക്കുന്ന കാര്യം. ഭഗവാൻ പറയുന്നത് നിന്ദയാണെങ്കിലും മാനാപമാനമാണെങ്കിലും കല്ലും മണ്ണും എല്ലാം പൊന്നും എല്ലാം ഒരുപോലെ കാണുന്നതും, അതുപോലെ എല്ലാത്തിന്റെയും അപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കുന്നവനുമായിട്ടുള്ള ആളെ ഗുണാതീതൻ എന്ന് പറയാം. ഓക്കെ. മാംസയോ വ്യഭിചാരേന, ഒരു രീതിയിലും മനസ്സ് പിഴച്ചു പോകാതിരിക്കാൻ, വേറൊരു വഴിയിലേക്ക് പോകാതിരിക്കുക. ഭക്തിയോഗേന സേവതേ, എന്നിട്ട് ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ആരാണോ ഏർപ്പെടുന്നത്, സഗുണാൻ സമതീത്യാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ, അങ്ങനെയുള്ളവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ബ്രഹ്മപദം എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം അതിക്രമിച്ച അവസ്ഥ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. മാംസയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ, ഭക്തിയോഗം കൊണ്ട് ഭക്തി സേവനം ചെയ്യുന്നവർക്ക് സഗുണാൻ സമതീത്യാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ, ബ്രഹ്മപദമാണ് ഫലം കിട്ടുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം യാതൊരു വിധത്തിലും ഭഗവാൻ ഓൾറെഡി 9th ലെസണിൽ പറഞ്ഞിട്ടുണ്ട്, മന്മന ഭവമത്തത്വം അധ്യാജീമാം നമസ്കുരു, ഏതു നേരവും എന്നെ തന്നെ സ്മരിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ തന്നെ യജിക്കുക, എന്നെ തന്നെ നമസ്കരിക്കുക. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മരയുജ്ജ, ഏതു കാലത്തും ഏതു സമയത്തും മാമനുസ്മര, എന്നെ മാത്രം സ്മരിക്കുക, എന്നിട്ട് യുദ്ധം ചെയ്യുക, നമ്മുടെ പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് ചെയ്യുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭക്ത പുണ്ടലീകന്റെ സ്റ്റോറിന്റെ പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു സ്റ്റോറി. ഭക്ത പുണ്ടലീകൻ, പണ്ഡരിപൂരിലെ ഒരു ഭക്തനായിട്ടുള്ള പുണ്ടലീകന്റെ സ്റ്റോറിയാണ്. പുണ്ടലീകൻ വളരെയധികം ഭക്തനായിരുന്നു. പണ്ഡരിപുരത്തിലെ ഭഗവാൻ വിഠലിന്റെ ഭക്തനായിരുന്നു. പക്ഷെ അച്ഛനമ്മമാരോടും റെസ്പെക്ട് ഒക്കെ ഉണ്ട്, പക്ഷെ അധികമില്ലാത്ത ഒരു നോർമലായിട്ട് അച്ഛനമ്മമാരെ ഒരു ദിവസം കാശിക്ക് പോകാൻ പുറപ്പെട്ടു. എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി തൊഴുന്ന ഒരു ഭക്തൻ. അപ്പം ഇയാള് പുണ്ടലീകൻ ഒരു ദിവസം കാശിക്ക് പോകാൻ പുറപ്പെട്ടു. കാശിക്ക് പോകാൻ പുറപ്പെട്ട സമയത്ത് അച്ഛനമ്മമാരെ പറഞ്ഞു, ഞങ്ങളെയും കൊണ്ടുപോകണം, ഗംഗാസ്നാനം ചെയ്യണം എന്ന് പറഞ്ഞ സമയത്ത് പുണ്ടലീകൻ പറഞ്ഞു, പ്രായമായില്ലേ, ഇനി അതൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുണ്ടലീകൻ ഒറ്റയ്ക്ക് അങ്ങ് പോയി. പോയ സമയത്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇത് യാത്രയായി കഴിഞ്ഞപ്പോഴേക്കും ഈവനിങ് ആയപ്പോഴേക്കും ഒരു ജംഗ്ഷനിലെത്തി. രണ്ടായിട്ട് തിരിഞ്ഞു പോകുന്ന വഴിയുള്ള ഒരു ഫോറസ്റ്റ് ഏരിയ. ഒരു ഡയറക്ഷനിലേക്ക് പോകുമ്പോൾ ഒരു ആശ്രമം പോലെ ഒരു വഴി കാണണം. അതേസമയം മറ്റേ സൈഡിലാണെങ്കിലോ ഫുള്ള് ജംഗൽ, നല്ല ഘോരമായിട്ടുള്ള ഫോറസ്റ്റ് ആണ്. അപ്പം ഓൾറെഡി നമ്മൾ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ പുണ്ടലീകൻ വിചാരിച്ചു, ഇനി രാത്രി ഇവിടെ കിടന്നിട്ട് പോകാം, ആശ്രമം ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ആ സൈഡിലേക്ക് പോയി. അവിടെ പോയപ്പോഴേക്കും കുക്കുട മഹർഷിയുടെ ആശ്രമമായിരുന്നു. കുക്കുട മഹർഷി എന്ന് പറയുന്നത് വളരെ നല്ലൊരു മഹർഷിയുടെ ആശ്രമം. ഇപ്പൊ കുക്കുട മഹർഷി പുണ്ടലീകനെ വിളിച്ചിട്ട് ബെഡൊക്കെ കൊടുത്തു, ഭക്ഷണം കൊടുത്തു, അവിടെ ഉണ്ടായിരുന്ന സൗകര്യങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് പുണ്ടലീകനോട് വിശ്രമിക്കാൻ പറഞ്ഞു. ആ ദിവസം പുണ്ടലീകനോട് വിശ്രമിച്ച സമയത്ത് പുണ്ടലീകൻ കുക്കുട മഹർഷിയോട് ചോദിച്ചു, കാശിക്ക് പോകുന്നത് ഏത് വഴിയാണ് എന്ന് ചോദിച്ചപ്പോ കുക്കുട മഹർഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം പുണ്ടലീകൻ മനസ്സിൽ തന്നെ പരിഹസിച്ചു, കാശിക്ക് പോവാത്ത ഒരു മഹർഷി എന്ന് പറഞ്ഞിട്ട് അവിടെ റെസ്റ്റ് എടുക്കാൻ കിടന്ന സമയത്ത് ഒരു 12 മണിയായപ്പോഴേക്കും ആശ്രമത്തിൽ ആരൊക്കെയൊക്കെ അടിച്ചുവായിരുന്നു, വെള്ളം നിറച്ചു വെക്കുന്നു, എല്ലാ ഹെൽപ്പും അവിടെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നു, നാളത്തേക്കുള്ള ഹോമത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നു, ഒരുക്കി വെക്കുന്നു ഒക്കെ കണ്ടപ്പോഴേക്കും സ്ത്രീകളാണ്, കുറച്ച് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച സ്ത്രീകളായിരുന്നു. ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചപ്പോഴേക്കും അവര് പറഞ്ഞു, ഞങ്ങള് പുണ്യ നദികളായിട്ടുള്ള സരസ്വതി, ഗംഗ, യമുന ഇതുപോലെയുള്ള റിവേഴ്സ് ആണ് എന്ന് പറഞ്ഞു. എന്താ നിങ്ങൾ ഇവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോ ഈ മഹർഷിയെ സേവിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മളെ തീർത്ഥ സ്ഥലങ്ങളിലൊക്കെ പോകുന്നത് എന്തിനാണ്, അവിടെയൊക്കെ ഇതുപോലെയുള്ള റിവേഴ്സ് ഉണ്ടാവും, അതിലൊക്കെ കുളിക്കുമ്പോഴാണ് നമ്മള്
നമ്മളുടെ പാപങ്ങളൊക്കെ പോവുക എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള പുണ്യനദികള് തീർത്ഥസ്ഥലം എന്ന് പറഞ്ഞിട്ട് കുക്കുട മഹർഷിയുടെ ആശ്രമത്തിൽ വന്നിരിക്കുന്നു സർവീസിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് കണ്ടപ്പോഴേക്കും ഈ പുണ്ടലീകന് വളരെ അതിശയം തോന്നി. എന്താണ് കുക്കുട മഹർഷി ഇത്രയധികം ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഇവര് പറഞ്ഞു, ലാസ്റ്റ് മൊമെന്റ് വരെ അച്ഛന്റെയും അമ്മയും വളരെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കുക്കുട മഹർഷി. അച്ഛന്റെയും അമ്മയുടെയും കാൽപാദങ്ങളാണ് ചാർധാം എന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്റെ ഡ്യൂട്ടി വളരെ നന്നായിട്ട് ചെയ്ത ആളിന്റെ വീടാണ് ഞങ്ങൾക്ക് തീർത്ഥസ്ഥലം എന്ന് പറഞ്ഞു. അപ്പോഴാണ് പുണ്ടലീകന് ഈ ഒരു റിയാലിറ്റി മനസ്സിലായത്. പുണ്ടലീകൻ നെക്സ്റ്റ് ഡേ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. എന്നിട്ട് അച്ഛന്റെയും അമ്മയുടെയും സർവീസ് ചെയ്യാൻ തുടങ്ങി. അവരെയും കൂട്ടിക്കൊണ്ട് കാശിയിലേക്ക് പോയി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറെ വർഷം കഴിഞ്ഞു. അച്ഛനമ്മമാർക്ക് പ്രായമായി കഴിഞ്ഞപ്പോഴേക്കും ഇവര് കിടപ്പിലായ സമയത്ത് പുണ്ടലീകൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും. എന്നാൽ കൂടി അച്ഛന്റെ അമ്മയുടെ സർവീസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പോകും. ഒരു ദിവസം ഉച്ചയായി. എന്നിട്ടും പുണ്ടലീകന് ഇതൊന്നും ചെയ്തു തീർക്കാൻ കഴിയില്ല. അച്ഛന്റെ അമ്മയും ദേഹം തുടയ്ക്കുക, ഭക്ഷണം കഴിപ്പിക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഭഗവാൻ പുണ്ടലീകനെ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്നു. നമ്മളിപ്പോ എല്ലാ ദിവസവും ഒരു ടൈം കീപ്പ് ചെയ്ത് അമ്പലത്തിൽ പോകുമ്പോൾ നമ്മളെ കണ്ടില്ലെങ്കിൽ ഭഗവാൻ അന്വേഷിച്ച് വരും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ അന്വേഷിച്ചു വന്നു. ഇന്നെന്താ പുണ്ടലീകനെ കണ്ടില്ല എന്ന് ചോദിച്ചിട്ട് അന്വേഷിച്ചു വന്നു. എന്നിട്ട് വിളിച്ചു പുണ്ടലീകനെ വാതിൽക്കൽ നിന്നിട്ട്. പുണ്ടലീകൻ പറഞ്ഞു, ആരാണെങ്കിലും സാരല്ല, അവിടെ നിന്നോളൂ, ഞാനിത് കഴിഞ്ഞിട്ട് വരാം, അച്ഛന്റെ അമ്മയുടെയും ഹെൽപ്പ് ചെയ്യാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് വിഠലൻ അവിടെ പുറത്തു നിന്നു. ഭഗവാൻ കൃഷ്ണൻ തന്നെ നിന്നപ്പോഴേക്കും വെയിലായപ്പോഴേക്കും ഭഗവാൻ വിളിച്ചു പറഞ്ഞു, പുണ്ടലീക ഇവിടെ കാലും നോവുന്നു, കാല് വേവുന്നു, ഒന്ന് നിൽക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും പുണ്ടലീകൻ എന്ത് ചെയ്തു, ഒരു ഇഷ്ടിക എടുത്തിട്ട് എറിഞ്ഞു കൊടുത്തു. ഇഷ്ടിക പുറത്ത് കയറി നിന്നാൽ ചൂടുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്ടിക എറിഞ്ഞു കൊടുത്തു. ആ ഇഷ്ടികയിൽ കയറിയിട്ട് ഭഗവാൻ രണ്ട് കൈയും ഇതിലിവിടെ പിടിച്ചിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു. അങ്ങനെ നിന്നാൽ മാത്രമേ അതില് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുള്ളൂ. കുറച്ചു കഴിഞ്ഞ് ഇവരുടെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പുണ്ടലീകൻ എഴുന്നേറ്റ് പോയി നോക്കിയത് അപ്പോഴാരാണ്, ഭഗവാനാണ് വന്ന് നിൽക്കുന്നത്. എന്താ ഭഗവാനെ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പുണ്ടലീകനോട് ഭഗവാൻ പറഞ്ഞു, നിന്നെ കണ്ടില്ല, അതുകൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞു. ഇപ്പോഴും പണ്ഡരിപൂരില് പോയി കഴിഞ്ഞാൽ നമുക്ക് വിഠലൻ എവിടെയാ നിൽക്കുന്നത്, ഇഷ്ടികപ്പുറത്താ നിൽക്കുന്നത്. അപ്പം ഭഗവാനോട് പുണ്ടലീകൻ പറഞ്ഞു, ഇതുപോലെ വേണം, നീ ഈ രൂപത്തിൽ വേണം ഭക്തർക്ക് ദർശനം നൽകാൻ എന്ന് പറഞ്ഞു. അതാണ് പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസിന്റെ മഹനീയത എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയിരിക്കണം? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യച്ച്, ഏതു നേരവും ഭഗവാനെ ധ്യാനിക്കുക, എന്നിട്ട് നമ്മളുടെ ഡ്യൂട്ടീസ് ചെയ്യുക. ഇതില് നമ്മൾ കണ്ടിട്ടുള്ള സ്റ്റോറിയാണ് രത്നാകരന്റെ സ്റ്റോറി, മഹർഷി വാൽമീകിയുടെ സ്റ്റോറി. മഹർഷി വാൽമീകി രത്നാകരൻ എന്ന പേരുള്ള ഒരു ഹണ്ടർ ആയിരുന്നു. അപ്പം എല്ലാവരും ഉപദ്രവിക്കും, എല്ലാവരും കൊള്ളയടിക്കും, അതുപോലെ എന്തും വേണ്ടാത്തതൊക്കെ ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാരദ മഹർഷി രത്നാകരനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നു. രത്നാകരൻ എന്ത് ചെയ്തു, മഹർഷിയെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്നു. കൊല്ലാൻ വന്നപ്പോഴേക്കും നാരദ മഹർഷി പറഞ്ഞു, നിന്റെ ഈ കൊന്നു കഴിഞ്ഞാൽ നിനക്ക് പാപം കിട്ടും. ഈ പാപമൊക്കെ നീ എങ്ങനെ അടുത്ത ജന്മം നീ പിന്നെയും ഇതൊക്കെ അനുഭവിക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചപ്പോ രത്നാകരൻ പറഞ്ഞു, അല്ല, എൻ്റെ അച്ഛനും അമ്മയും കുട്ടികളും വൈഫും എല്ലാവരും ഉണ്ട്, എല്ലാവരും പങ്കിട്ടെടുക്കും, ഇതൊക്കെ ഞാൻ അവർക്കല്ലേ കൊണ്ടുപോയി കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ മഹർഷി പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നീ പോയി ചോദിച്ചിട്ട് വരൂ, അവരാരെങ്കിലും നിന്റെ പാപകർമ്മത്തിന്റെ ഫലം ഏറ്റെടുക്കാൻ റെഡിയാണോ എന്ന് ചോദിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു വിട്ടപ്പോഴേക്കും മഹർഷി പോയി ചോദിച്ചപ്പോഴേക്കും അച്ഛനമ്മമാര് പറഞ്ഞു, ഞങ്ങൾ നിന്നെ നന്നായിട്ട് വളർത്തി, ഞങ്ങൾക്കാവുന്ന കാലത്ത് ഞങ്ങൾ നിന്നെ നന്നായിട്ട് വളർത്തി, ഇപ്പൊ ഞങ്ങളെ നോക്കുക നിന്റെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞു. വൈഫും അത് തന്നെ പറഞ്ഞു, കുട്ടികളും അത് തന്നെ പറഞ്ഞു. അപ്പൊ ഇയാൾക്ക് സ്വന്തം തെറ്റ് മനസ്സിലായിട്ട് തിരിച്ച് നാരദ മഹർഷിയുടെ അടുത്ത് വന്നു. നാരദ മഹർഷി രാമ രാമ എന്ന മന്ത്രം കൊടുത്തു. എന്നിട്ട് അത് ജപിക്കാൻ പറഞ്ഞു. നാരദ മഹർഷിക്ക് അറിയാം രത്നാകരന്റെ ഫ്യൂച്ചർ എന്താണ് എന്നുള്ളത്. അങ്ങനെയുള്ളപ്പോ രാമ രാമ എന്ന് പറയാൻ കൂടി ആ നാവിന് പറ്റുന്നില്ല. അത്രത്തോളം പാപം ചെയ്ത നാവാണ്. മര എന്നേ വരുന്നുള്ളൂ. മര എന്ന് പറഞ്ഞ കൊല്ലുക എന്നുള്ള വേർഡ് അല്ലാതെ വേറെ ഒന്നും വരുന്നില്ല. സാരമില്ല, അതിപ്പോ ചൊല്ലിക്കോളൂ, രാമ ആയിക്കോളും എന്ന് പറഞ്ഞു. നാരദ മഹർഷി അവിടെ നിന്ന് പോയി. താനം ചിതൽപുറ്റൊക്കെ വന്ന് അത്രയും വർഷം വാൽമീകം എന്ന പേര് കിട്ടിയത് തന്നെ ആ ചിതൽപുറ്റുണ്ടായതുകൊണ്ടാണ്. അപ്പം അത്രയും വർഷം മഹർഷി അവിടെ ഈ രത്നാകരൻ അവിടെ നിന്ന് തപസ് ചെയ്തു. എന്നിട്ടാണ് ത്രികാലജ്ഞാനമൊക്കെ ഉണ്ടായി. അവസാനം നമുക്കറിയാം ക്രൗഞ്ച പക്ഷികളെയൊക്കെ കണ്ടിട്ട് അവിടുന്ന്
സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ശ്ലോകം, രാമായണത്തിന്റെ ഫസ്റ്റ് ശ്ലോകം എന്ന് പറയുന്നത്. അപ്പം അതാണ് മഹർഷിയുടെ ആശ്രമത്തില് സീതാദേവിയും പ്രസവിക്കാനായിട്ട് വന്നതൊക്കെ നമ്മൾക്ക് നോർമൽ ആയിട്ടുള്ള ആർക്കും അറിയാവുന്ന സ്റ്റോറീസ് ആണ്. ഇതാണ് ഒരു ഗുരുവിന്റെ അടുത്ത് നമ്മളെ നേർവഴിക്ക് നയിക്കാനായിട്ട് ഒരു ഗുരു വരിക എന്നുള്ളത് ഭഗവാന്റെ പ്രസാദം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. പ്രസാദം വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് തസ്മാത് സർവേഷു കാലേഷു മനസ്മരയുദ്ധ്യ ഏതു നേരവും ഭഗവാന്റെ ചിന്ത തന്നെ നമുക്ക് ഉണ്ടാവുക. മന്മനാഭവമധത്തോ മധ്യാജീമാം നമസ്കുരു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു ഇന്നത്തെ 14th ലെസൺ എന്ന് പറയുന്നത്. മനസ്സിലാകാത്തതുണ്ടെങ്കിൽ ചോദിച്ചോളൂ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. 14.26 3 ഗുണങ്ങളെയും അതിക്രമിക്കുന്നു പറയുന്നില്ല, അതെന്താ? അത് എനിക്ക് മനസ്സിലായത് സത്വഗുണം ആണ് നല്ലതെന്നാണെന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ആ 14.26 എന്താ അങ്ങനെ പറയുന്നത്? ഇത് മാം ചെയ്യോ വ്യഭിചാരൻ, ഇതല്ലേ 26? വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ബ്രഹ്മപദത്തിലെത്താം എന്ന് പറഞ്ഞാൽ, ബ്രഹ്മപദം എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് വാസുദേവാവസ്ഥ എന്ന ശുദ്ധ സത്വഗുണത്തിലാണ്. നമ്മളെ 3 ഗുണങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും മോശമായിട്ടുള്ളത് തമോ ഗുണം, അതിന് തൊട്ട് മുകളിലുള്ളത് രജോ ഗുണം. രജോ ഗുണം നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിക്കും, അതുകൊണ്ടാണ് അതിന്റെ പോസിറ്റീവ് എന്ന് പറയുന്നത്. പക്ഷെ ആ വർക്ക് എന്ന് പറയുന്നത് ഫലോദിഷ്ട കർമ്മമായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മള് ബന്ധിക്കപ്പെടുന്നത്. മാത്രമല്ല നമ്മൾക്ക് സന്തുഷ്ടി സംതൃപ്തി എന്നതൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിനേക്കാളും മുകളിലേക്ക് ആവുമ്പോഴേക്കും സത്വഗുണത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ ജ്ഞാനം കൊണ്ടും നമ്മുടെ ഒരു അഹങ്കാരം എന്ന് പറയുന്നത് നമുക്ക് അവിടെ ബാധിക്കും. നമ്മളാണ് ഏറ്റവും നല്ലത് എന്ന രീതിയിലുള്ള അത് ബാധിക്കും നമ്മളെ. അതുകൊണ്ടാണ് അതും നമ്മളെ ബന്ധിപ്പിക്കും എന്ന് പറയുന്നത്. അതിനേക്കാളും അതിക്രമിച്ച ബ്രഹ്മപദം എന്ന് പറയുന്നത് വാസുദേവാവസ്ഥ. ആ അവസ്ഥയിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ കൂടെ ഉണ്ടാവുക. ഇപ്പൊ വിഷ്ണു ലോകത്തിലാണെങ്കിലും അതുപോലെ ആയിരിക്കും, നമ്മളെ ഗോലോകത്തിലാണെങ്കിലും ഭഗവാന്റെ ഈക്വൽ എന്ന് പറയുന്നതാണ് ബ്രഹ്മപദം എന്ന് പറയുന്നത്. ആ ഒരു മെന്റാലിറ്റി, അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു ഇറ്റേണൽ ആയിട്ടുള്ള മെന്റാലിറ്റിയാണ് നമ്മള് ത്രിഗുണങ്ങളെ അതിക്രമിച്ച അതിനെ വാസുദേവാവസ്ഥ എന്ന് പറയും. നമ്മള് ശുദ്ധ സത്വഗുണം എന്ന് പറയും. അതിനെ നമ്മള് ഭഗവാന്റെ ഈക്വൽ ആകും. വിഷ്ണു ലോകത്തിലൊക്കെ നമ്മളെ ഭഗവാൻ എന്താ ചെയ്യുക? ഒരേ രൂപം കൊടുക്കും, ഒരേപോലത്തെ സെയിം 4 കൈകളും ഇതൊക്കെ. അതെന്തുകൊണ്ടാണ്? ഭഗവാന്റെ തന്നെ ഈക്വൽ ആയിട്ടുള്ള മനസ്സ് നമ്മൾക്ക് വന്നു കഴിഞ്ഞത് കൊണ്ടാണ്. അതിനെയാണ് നമ്മള് ത്രിഗുണങ്ങളെ അതിക്രമിച്ച ബ്രഹ്മപദം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ത്രിഗുണങ്ങളല്ലല്ലോ, 4 ഗുണങ്ങൾ ഉണ്ടെന്നല്ലേ? 4 ഗുണങ്ങളല്ല, ത്രിഗുണങ്ങളാണ്. ഭൂമിയിലെ ത്രിഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. ശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത് നമ്മൾ വളർത്തിയെടുക്കുക. എന്നിട്ട് അതിനെ ശുദ്ധ സത്വഗുണം ഈ ത്രിഗുണങ്ങളിൽ പെടില്ല. പ്രകൃതി ഗുണങ്ങൾ 3 തന്നെയാ: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ശുദ്ധ സത്വം എന്ന് പറയുന്ന വാസുദേവാവസ്ഥ അതിനേക്കാളും ഉയരത്തിലുള്ളതാണ്. അതിനെ ഗുണം എന്ന് പറയില്ല, ഗുണാതീതൻ എന്ന് പറയും. എല്ലാ ഗുണങ്ങളെയും അതിക്രമിച്ചവൻ എന്ന് തന്നെ പറയും. അതിനെയാണ് നമ്മളിപ്പോ ഭഗവാനെ നിർഗുണൻ, സഗുണൻ എന്ന് പറയുന്നത്. നിർഗുണൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് പറയും. സഗുണൻ എന്ന് പറഞ്ഞാലോ ഈ ഗുണങ്ങളെല്ലാം അതിക്രമിച്ചിരിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ 4ാമത്തെ ഗുണമല്ല ശുദ്ധ സത്വഗുണം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, കഴിഞ്ഞോ ഡൗട്ട്സ്?